हरे कृष्णा माताजी। हरे कृष्णा। श्री कृष्ण चैतन्य प्रभु नित्यानंद श्रीवासादि भक्त हरे कृष्ण। മാതാജി ഒന്ന് ഷെയർ ചെയ്തോ? ചെയ്തു മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷു ഭദ്രേഷു ലക്ഷ്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി പാചാലം പങ്കം ലംഘയതേ ഗിരിം യകൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോദിഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിരായകൃതപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ മണ്ഡൽ റിസ്പോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മള് ഇത് ചൊല്ലുമ്പോഴേ ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലുമ്പോ എല്ലാവർക്കും അൺമ്യൂട്ട് ചെയ്ത് ചൊല്ലാം. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവരും അത് അൺമ്യൂട്ട് ചെയ്ത് ചൊല്ലണം. നമ്മൾ പഠിക്കാൻ തുടങ്ങിയല്ലേ, അപ്പൊ ഭാഗവതം പഠിക്കാൻ തുടങ്ങുമ്പോഴേ നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലിക്കൊണ്ട് പഠിക്കാമല്ലോ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നമ്മൾ ഇന്നലെ പഠിച്ചത് എന്താ? ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ ഏതാ പഠിച്ചു നിർത്തിയത്? ഹരേ കൃഷ്ണ. അതിൽ മായാവാദികൾ പറയുന്നു ഭഗവാന് രൂപമില്ല എന്ന്. ആരാ പറയുന്നത്? മായാവാദികള്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം ആരാണ്? മായാവാദികളിൽ ഉദാഹരണം ആരാണ്? ഭട്ടാചാര്യ. സാർവഭൗമ ഭട്ടാചാര്യ അല്ലെ? അദ്ദേഹമാണ് അദ്വൈത ഫിലോസഫി, അദ്വൈതത്തിന് അല്ലെങ്കിൽ അവ്യക്തിഗതവാദത്തിന് അല്ലെ ഊന്നൽ കൊടുത്തുകൊണ്ട് സംസാരിച്ചത്. അപ്പൊ അതിനെ ഖണ്ഡിക്കുകയാണ്, ആ വാദത്തെ ഖണ്ഡിക്കുകയാണ് ആര് ചെയ്യുന്നത്? വാദത്തെ എല്ലാം ഓരോന്നോരോന്നായിട്ട് ഓരോ ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടല്ലേ, ഓരോ തത്വങ്ങൾ പറഞ്ഞിട്ട് ഖണ്ഡിക്കുകയാണ്. അപ്പൊ ഇവിടെ അതില് ഇന്നലെ നമ്മൾ ലാസ്റ്റ് പറഞ്ഞത് ഭഗവാൻ പലതാകുന്നതും അസംഖ്യമാകുന്നതും എല്ലാം എന്താണ്? അദ്ദേഹം ഭൗതിക പ്രകൃതിയെ കടാക്ഷിക്കുമ്പോഴാണ്. അപ്പൊ അദ്ദേഹത്തിന് ഏതാണ് അതിനുള്ള അതീന്ദ്രിയമായിട്ടുള്ള ദൃഷ്ടി ഉണ്ടെങ്കിൽ നമുക്ക് കടാക്ഷിക്കാൻ പറ്റും, നോക്കാൻ പറ്റുന്ന എപ്പോഴല്ലേ? നമ്മൾ നോക്കുന്ന എപ്പോഴാ? കണ്ണുകൊണ്ടാണ് അല്ലേ? അപ്പൊ കണ്ണുണ്ടെങ്കിൽ എന്താണ്? അത് വ്യക്തിയാണല്ലേ? അപ്പൊ ഭഗവാന് വ്യക്തിരൂപം ഉണ്ടെന്ന് സ്ഥാപിക്കുകയാണ് ചൈതന്യ മഹാപ്രഭു. ഇതൊന്നും മായയല്ല, ഇത് യാഥാർത്ഥ്യത്തില് ഭഗവാൻ ഒരു രൂപമുണ്ട് എന്ന് സ്ഥാപിക്കാനാണ് ഈ അഭിപ്രായങ്ങളെല്ലാം തത്വങ്ങളെല്ലാം പറയുന്നത്. അതിന് ഉദാഹരണങ്ങളെല്ലാം, അതിന് തെളിവുകളെല്ലാം വേദങ്ങളെ അടിസ്ഥാനമാക്കിയാണ് അദ്ദേഹം പറയുന്നത് അല്ലെ? വേദങ്ങളും പുരാണങ്ങളെയൊക്കെ അടിസ്ഥാനമാക്കിയിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഉപനിഷത്ത് ഇതിനെയൊക്കെ അതിൽ നിന്നെല്ലാം തെളിവുകൾ നിരത്തിയിട്ടാണ് പറയുന്നത്. അപ്പൊ ഇവിടെ വേദങ്ങളാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ കടാക്ഷിക്കുമ്പോഴാണ് എന്തുണ്ടാകുന്നത്? ഭൗതിക പ്രകൃതിയിലും
പ്രകൃതി അതേപോലെ തന്നെ ഭൗതിക പ്രകൃതിയിലാണ് ഭഗവാൻ എന്തായിട്ട് വരുന്നത്? അവതാരങ്ങൾ എടുക്കുന്നത്, അല്ലെ? വിസ്തരണങ്ങൾ എടുക്കുന്നതും അവതാരങ്ങൾ എടുക്കുന്നതും എല്ലാം ഭൗതിക. വിസ്തരണത്തിന് ഉദാഹരണം ഏതാ പറഞ്ഞത്? വിസ്തരണം ചതുർവ്യൂഹം. ചതുർവ്യൂഹം, അല്ലെ? പിന്നെ പല പല അസംഖ്യമായിട്ടുള്ള ഇതാണ് അവതാരങ്ങൾ. അതിന് 10 ദശാവതാരം നമുക്കറിയാം, അല്ലെ? ദശാവതാരങ്ങൾ ഏതൊക്കെയാണ്? മത്സ്യം, കൂർമ്മ, വരാഹം, നരസിംഹം, ബ്രഹ്മൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, ബുദ്ധൻ, അല്ലെ? ശ്രീബുദ്ധൻ, കൽക്കി, അല്ലെ? ഞാൻ ചോദ്യങ്ങൾ ചോദിക്കണേ, നിങ്ങൾ ഇരുന്ന് ഉറങ്ങരുത്. പിന്നെ നമ്മൾ പഠിച്ചതെല്ലാം ഒന്ന് പൊടിതട്ടി എടുക്കുകയും വേണം, അല്ലെ? നമുക്കിതൊക്കെ അറിയാം, പക്ഷെ നമ്മൾ ഇടയ്ക്ക് ചോദിക്കുമ്പോഴേ നമ്മൾ ഓർക്കുള്ളൂ, അല്ലെ? ഓർക്കാണ് നമുക്ക് അത് നമ്മുടെ മനസ്സിലും ബ്രെയിനിലൊക്കെ അത് മറക്കാതിരിക്കാനായിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്ക് അറിയാം, എന്നാലും ഞാൻ ചോദിക്കുന്നതേ ഉള്ളൂ. ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് റിവ്യൂ ചെയ്യാനായിട്ട്, ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട്, റീകോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഈ അടിസ്ഥാനത്തിൽ എല്ലാം സൃഷ്ടിക്കുന്നു, അവതാരങ്ങൾ എടുക്കുന്നു, വിസ്തരണങ്ങളുണ്ട്, അല്ലെ? അപ്പൊ അങ്ങനെ വരുമ്പോ ഭഗവാന് എന്തുണ്ട്? വ്യക്തിരൂപമുണ്ട് ഭഗവാന് എന്നാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. അപ്പൊ ഭൗതികത ഇവിടെ എന്താണ്? അതീന്ദ്രിയ മനസ്സും നേത്രങ്ങളും ഒക്കെയാണ് നമ്മൾ പറഞ്ഞു. അവ ഭൗതികങ്ങളെല്ലാം. ആകയാൽ ഭഗവാന്റെ നിർവ്യക്തികത അദ്ദേഹത്തിന്റെ ഭൗതികതയുടെ നിരാകരണമാണ്. എന്ന് വെച്ചാൽ അദ്ദേഹം ഒരു ഭൗതികതയിലുള്ള ആളല്ല, അല്ലെ? നമ്മളെ പോലെ, മനുഷ്യനെ പോലെ ഭൗതികതയിലുള്ള ആളല്ല. പിന്നെ എന്താണ്? വ്യക്തിയല്ല. അദ്ദേഹം ആരാണ്? അതീന്ദ്രിയനാണ് എന്ന് സ്ഥാപിക്കാനാണ് ഇവിടെ പറയുന്നത്. എന്നാൽ ഭഗവാന്റെ അതീന്ദ്രിയ ആത്മീയ സ്വരൂപത്തിന്റെ നിഷേധമല്ല. കാരണം എന്താണ്? ഭഗവാന് ഭൗതികതയില് ഭഗവാൻ നിലനിൽക്കുന്നുണ്ട്, വ്യക്തിരൂപത്തിൽ നിലനിൽക്കുന്നുണ്ട്, അതീന്ദ്രിയനാണെങ്കിലും. അതുകൊണ്ട് അദ്ദേഹം അതീന്ദ്രിയ ആത്മരൂപം അദ്ദേഹത്തിന് ഉണ്ട് എന്ന് ഇവിടെ സ്ഥാപിക്കുകയാണ്. ഹരേ കൃഷ്ണ. അടുത്ത ആരെങ്കിലും വായിച്ചോളൂ. ഞാൻ വായിക്കാം മാതാജി. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ബ്രഹ്മം എന്നത് ആത്യന്തികമായി ദിവ്യോത്തമ പുരുഷനായ ഭഗവാനെയാണ് കുറിക്കുന്നത്. അവ്യക്തിക ബ്രഹ്മ സാക്ഷാത്കാരം ഭൗതിക സൃഷ്ടിയുടെ നിഷേധം മാത്രമാണ്. സർവവിധ ഭൗതിക ശരീരങ്ങളിലും സ്ഥിതി ചെയ്യുന്ന ബ്രഹ്മത്തിന്റെ കേന്ദ്രീകൃത ഭാവമാണ് പരമാത്മാവ്. വെളിവാക്കപ്പെട്ട സർവധർമ്മ ശാസ്ത്ര സാക്ഷ്യങ്ങൾക്ക് അനുസൃതമായ ഭഗവത് സാക്ഷാത്കാരമാണ് ആത്യന്തികമായി അത്യുന്നതമായ ബ്രഹ്മ സാക്ഷാത്കാരം. വിഷ്ണു തത്വങ്ങളുടെ ആത്യന്തിക സ്രോതസ്സിൽ കേൾക്കുന്നില്ല മാതാജി. എന്റെ ശബ്ദം കേൾക്കാതെ മാതാജിയുടെ ഫോൺ അകലെ വെച്ചായിരിക്കും, അതുകൊണ്ടായിരിക്കും കേൾക്കാം. വേണ്ട വേണ്ട, എല്ലാവർക്കും ഇത് ഞാൻ അയച്ചു തന്നിരുന്നല്ലോ, കണ്ടല്ലോ എല്ലാവരും. അയച്ചു നോക്കിക്കോന്ന്. അപ്പൊ ഇവിടെ പറയുന്നത് ബ്രഹ്മം എന്നത് ആത്യന്തികമായി ദിവ്യോത്തമ പുരുഷനായ ഭഗവാനെയാണ് കുറിക്കുന്നത്. നമ്മൾ പറഞ്ഞു പരബ്രഹ്മം, അല്ലെ? അപ്പൊ അതാരാണ്? ഭഗവാനാണ്. ദിവ്യോത്തമ പുരുഷൻ എന്നാ പറയുന്നത്. അതാണ് അവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. പുരുഷൻ എന്നാണ്. പുരുഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു വ്യക്തിയാണ്, അല്ലെ? അപ്പൊ പുരുഷന്മാരിൽ ഏതാണ്? ദിവ്യോത്തമനായിട്ടുള്ള ആളാണ് ഭഗവാൻ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതാണ് ബ്രഹ്മം. ബ്രഹ്മനല്ല, ബ്രഹ്മം. പിന്നെ ഏതാണ്? അവ്യക്തിക ബ്രഹ്മസാക്ഷാത്കാരം ഭൗതിക സൃഷ്ടിയുടെ നിഷേധം മാത്രമാണ്. അപ്പൊ എന്താണ്? ബ്രഹ്മം എന്ന് പറയുമ്പോൾ അതൊരു വ്യക്തിയാണ്. അതെന്തല്ല? അവ്യക്തികതയല്ല, അല്ലെ? അപ്പൊ വ്യക്തി രൂപം ഇല്ലാത്തതല്ല എന്നാണ് പറയുന്നത്. പിന്നെ ഏതാണ്? ഈ ബ്രഹ്മം ആണ് എന്തിനെ സൃഷ്ടിച്ചത്? ഭൗതിക സൃഷ്ടി അല്ലെ നടത്തിയത്, അല്ലെ? ഭൗതിക സൃഷ്ടി നടത്തിയത് ആരാണ്? ഭൗതിക ഏത് വിഷ്ണുവാണ്? ബ്രഹ്മാവല്ലേ? ബ്രഹ്മാവ്. ഏത് സ്വീകരിക്കണം? സ്വീകരിക്കണം, കാരണോദകം സ്വീകരിക്കണം.
കാരണോദക ശായി. അപ്പം മെജോറിറ്റി ഒപ്പീനിയൻ അതാണെങ്കിൽ അത് തന്നെ സ്വീകരിക്കും. ഹരേ കൃഷ്ണ. ഭഗവാന്റെ ശ്വാസങ്ങളിൽ നിന്ന് ബ്രഹ്മാണ്ടം ഉണ്ടായി. നമ്മള് ഗോലോക ചാർട്ടിലൊക്കെ കണ്ടതാണ് അല്ലേ? എല്ലാവരും മറന്നുപോയതാണ്. ഇതില് ഗോലോക ചാർട്ടില് നമ്മൾ കണ്ടു ഭഗവാൻ ഇതാണ് ഏതില് കിടപ്പുണ്ട്? കാരണോദക സമുദ്രത്തിൽ കിടക്കുന്നുണ്ട്. അവിടെ നിന്നാണ് ബ്രഹ്മാണ്ടങ്ങളെല്ലാം കുമ്പളകൾ പോലെ അല്ലേ ഇങ്ങനെ വരുന്നത്. എന്നിട്ട് ഒരു ബ്രഹ്മാണ്ടത്തിന്റെ വലുതായിട്ട് കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലാണ് ആര് പ്രവേശിച്ചത്? വിഷ്ണുവിന്റെ ഒരു ഭാഗമായ ഗർഭോദക അതിൽ പ്രവേശിച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ നാഭിയിൽ നിന്നാണ് ആരുത്ഭവിക്കുന്നത്? പിന്നെ ഗർഭോദകശായി വിഷ്ണുവിന്റെ ഡയറക്ഷനിൽ നിർദ്ദേശത്താൽ എല്ലാ സൃഷ്ടികർമ്മങ്ങളും നടത്തുന്നത്. അപ്പൊ അത് നമ്മൾ മറന്നു പോകരുത്. ഇത് കൺഫ്യൂഷൻ വരരുത്. ക്ഷീരോദകശായി വിഷ്ണു എന്താ ചെയ്തത്, ഗർഭോദകശായി വിഷ്ണു എന്താ ചെയ്തത്, കാരണോദകശായി വിഷ്ണു എന്താണ് ചെയ്തത് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. കൺഫ്യൂഷൻ വരരുത്. അത് നമ്മൾ ആ ഗോലോക ചാർട്ട് നോക്കി ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, മനസ്സിലാകും. അത് ഇടയ്ക്കൊന്ന് ഗോലോക ചാർട്ട് നിങ്ങളുടെ മൊബൈലിൽ കാണും, ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഇല്ലെങ്കിൽ ഞാനൊന്ന് ഇട്ട് തരാം, അതൊന്ന് ശ്രദ്ധിച്ച് നോക്കണം. അപ്പൊ ഓരോരുത്തരുടെ ഏത് പൊസിഷനിലാണ് അവരുടെ കിടപ്പ് എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഭൗതിക സൃഷ്ടി കാരണോദകശായി വിഷ്ണു ആണ് നടത്തിയത് അല്ലേ? അപ്പൊ കാരണോദകശായി വിഷ്ണു എന്നുള്ളത് ഒരു രൂപമായത് കൊണ്ടാണ്, ഒരു വ്യക്തി ആയത് കൊണ്ടാണ് എന്ത് നടത്താൻ പറ്റിയത്? ഭൗതിക സൃഷ്ടി നടത്തിയത് അല്ലേ? ഉച്ഛ്വാസം എടുക്കണമെങ്കിൽ ഒരു വ്യക്തി രൂപം വേണം അല്ലേ? ഒരു വ്യക്തിയിൽ നിന്നല്ലേ ഉച്ഛ്വാസവായു വരുവോ അല്ലേ? അപ്പൊ ശ്വസിക്കുന്നു എന്ന വരുമ്പം അതെന്താണ്? ഒരു രൂപമുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ആ കാരണോദകശായി വിഷ്ണുവാണ് ഇതെല്ലാം സൃഷ്ടിച്ചത്. അതേപോലെ തന്നെ ഗർഭോദകശായി വിഷ്ണു അതില് ഒരു ബ്രഹ്മാണ്ടത്തിൽ പ്രവേശിക്കുകയും ഒരു യൂണിവേഴ്സിൽ പ്രവേശിക്കുകയും അദ്ദേഹത്തിന്റെ നാഭിയിൽ നിന്നും ബ്രഹ്മാവ് ഉണ്ടാവുകയും ബാക്കി സൃഷ്ടികർമ്മങ്ങളൊക്കെ നടത്തുകയും അതേപോലെ ആ സൃഷ്ടികർമ്മങ്ങളിൽ ഓരോ ജീവജാലത്തിന്റെ ഉള്ളിലും ആര് പ്രവേശിക്കുന്നു? ക്ഷീരോദകശായി വിഷ്ണു. ഇത് മഹാവിഷ്ണുവിന്റെ 3 പുരുഷ അവതാരങ്ങളാണ് ഈ പറഞ്ഞത്. അപ്പൊ നമ്മുടെ ഉള്ളില് നമ്മള് ഭഗവത്ഗീത 13ാമത്തെ അധ്യായത്തില് ക്ഷേത്രജ്ഞൻ 2 ക്ഷേത്രജ്ഞന്മാരുണ്ട്. അർജുന ആത്മാവ് എന്താണ്? ജീവസത്ത ഒരു ക്ഷേത്രജ്ഞനാണ്. അതിന് പുറമെ വേറൊരു ക്ഷേത്രജ്ഞനും ഉണ്ട്, ഞാനും ഉണ്ട് കൂടെ എന്ന് പറയുന്നുണ്ട് അല്ലേ അതില്. അപ്പൊ ഇതെല്ലാം ആരായിട്ടാണ് വരുന്നത്? രൂപങ്ങളായിട്ടാണ്. വ്യക്തി രൂപമുള്ളത് കൊണ്ടാണ് അത് സാധിക്കുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങ് അവ്യക്തിഗതം എന്ന് പറയുമ്പോ എന്തായിരിക്കും? ഭൗതിക സൃഷ്ടിയുടെ നിഷേധം ആയിട്ട് മാറും അല്ലേ? അപ്പൊ നമുക്കത് നിഷേധിക്കാൻ പറ്റുന്നതല്ല. ഭൗതിക സൃഷ്ടി നടന്നതാണ് കാരണോദകശായി വിഷ്ണു അല്ലേ നടത്തിയതാണ്. അപ്പൊ അദ്ദേഹത്തിന് രൂപമുണ്ട്, വ്യക്തിയാണ്. സർവവിധ ഭൗതിക ശരീരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ബ്രഹ്മത്തിന്റെ കേന്ദ്രീകൃത ഭാവമാണ് പരമാത്മാവ് അല്ലെ? ക്ഷേത്രജ്ഞനായിട്ട് ഓരോ ജീവാത്മാവിന്റെ ഉള്ളിലും പ്രവേശിച്ചിട്ടുണ്ട്. അത് ബ്രഹ്മം ആണ്, ബ്രഹ്മനല്ല ബ്രഹ്മം. അപ്പൊ ബ്രഹ്മത്തിന്റെ ഇതാണ് സെൻട്രലൈസ്ഡ് ഭാവമാണ്, കേന്ദ്രീകൃത ഭാവമാണ്, മഹാവിഷ്ണുവിന്റെ ഒരു ഭാഗമാണ് നമ്മുടെ ഓരോ ശരീരത്തിലും പരമാത്മാവായിട്ടും പ്രവേശിച്ചിട്ടുള്ളത്. അടുത്ത പറയുന്നു, വെളിവാക്കപ്പെട്ട സർവധർമ്മശാസ്ത്ര സാക്ഷ്യങ്ങൾക്കും അനുസൃതമായ ഭഗവത് സാക്ഷാത്കാരമാണ് ആത്യന്തികമായി അത്യുന്നതമായ ബ്രഹ്മസാക്ഷാത്കാരം. എന്ന് വെച്ചാൽ നമ്മൾ ഭഗവാൻ എന്ന് പറയുന്നതാണ് ഇവിടെ ബ്രഹ്മം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ബ്രഹ്മം എന്ന് പറയുന്ന ഇതാണ് ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ എന്താണ് അതിന് തെളിവായിട്ട് എല്ലാ സർവധർമ്മശാസ്ത്രങ്ങളും സാക്ഷ്യപ്പെടുത്തുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. വെളിവാക്കപ്പെട്ട എന്ന് വെച്ചാൽ ഇതുവരെയും ഇതാണ് എല്ലാവർക്കും അറിയുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തിട്ടുള്ള മനസ്സിലാക്കിയിട്ടുള്ള എല്ലാ ധർമ്മശാസ്ത്രങ്ങളും എന്ന് വെച്ചാൽ വേദശാസ്ത്രങ്ങള് എന്ന് വെച്ചാൽ ഉപനിഷത്ത്, വേദങ്ങള്, പുരാണങ്ങള്, ഇതിഹാസങ്ങള് എല്ലാം അതിൽ പെടും. അതിനെല്ലാം പറയുന്നുണ്ട് എന്താണ്?
ഭഗവത് സാക്ഷാത്കാരം ആണ് ആത്യന്തികമായിട്ട് ഈ അത്യുന്നത ബ്രഹ്മസാക്ഷാത്കാരം. അപ്പൊ ഭഗവാനെ നമ്മൾ പ്രാപിക്കുമ്പോൾ, നമ്മൾ സാക്ഷാത്കരിക്കുമ്പോഴാണ് ബ്രഹ്മസാക്ഷാത്കാരം നടക്കുന്നത്. ബ്രഹ്മ, പരബ്രഹ്മ എന്നുള്ളതാണ് അത് നടക്കുന്നത്. വിഷ്ണു തത്വങ്ങളുടെ ആത്യന്തിക സ്രോതസ്സും ഭഗവാനാകുന്നു. എന്താണ് വിഷ്ണു തത്വം എന്ന് പറയുന്നത്? നമ്മൾ പലയിടത്തും ഇനി കേൾക്കുന്ന ഒരു കാര്യമായിരിക്കും വിഷ്ണു തത്വം. അപ്പൊ മഹാവിഷ്ണുവിന്റെ ഒരു തത്വമാണ് പുരുഷാവതാരങ്ങൾ, അല്ലെ? അതേപോലെ നമ്മൾ പല അവതാരം ഉണ്ടെന്ന് പറഞ്ഞല്ലേ? അതെല്ലാം വിസ്തരണം ആയിട്ട് വരുന്ന, അല്ലെ? ഭഗവാന്റെ വിസ്തരണമായിട്ട് വരുന്നുണ്ട്. സംഘർഷന്, പിന്നെ വാസുദേവൻ, പ്രദ്യുമ്നൻ, പിന്നെ ആരുണ്ട്? അനിരുദ്ധൻ, അല്ലെ? പിന്നെ അത് വരുന്നുണ്ട്. ഇതെല്ലാം ഡയറക്റ്റ് ആയിട്ട് ഭഗവാനിൽ നിന്ന് വരുന്നതാണ് ഇതെല്ലാം. അതാണ് ഈ വിസ്തരണങ്ങളെല്ലാം ഡയറക്റ്റ് ആയിട്ട് വരുന്ന. അതേപോലെ ഡയറക്റ്റ് ആയിട്ട് വരുന്ന വേറെയും ഉണ്ട്, അവതാരങ്ങളായിട്ട് വരുന്നുണ്ട്. അവരെല്ലാം ഏതാണ്? പൂർണ്ണ അധികാരമുള്ള പൂർണ്ണ അംശങ്ങൾ എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. പൂർണ്ണ അധികാരമുള്ള പൂർണ്ണ അംശങ്ങൾ എന്ന് വെച്ചാൽ ഭഗവാനെ പോലെ തന്നെ അധികാരങ്ങളുണ്ട്. പൂർണ്ണ അധികാരമുള്ള പൂർണ്ണ അംശങ്ങളാണ്. അവയൊക്കെയാണ് ഉദാഹരണമായിട്ട് ശ്രീരാമൻ, അല്ലെ? പിന്നെ ഏതാണ്? നരസിംഹമൂർത്തി, വരാഹമൂർത്തി, ശ്രീകൃഷ്ണൻ, അല്ലെ? ശ്രീകൃഷ്ണൻ, പരശുരാമൻ. പരശുരാമൻ. എല്ലാവരും പിന്നെ പ്രധാനപ്പെട്ട ഇതായിട്ട് കുറച്ച് പേരെ എടുത്ത് പറയുന്നുണ്ട്. അതൊക്കെ എന്തായിട്ട് വരുന്നുണ്ട്? അവതാരങ്ങളായിട്ട് വരും. അവർക്കെല്ലാം ഓരോ ഉദ്ദേശ്യങ്ങളോടുകൂടി ദിവ്യശക്തിയോടുകൂടി അവതരിക്കണം. അതിനാണ് പറഞ്ഞ പ്രത്യക്ഷ ആയിട്ട് അവതരിക്കുന്നതാണ്. പ്രത്യക്ഷം പരോക്ഷം. പരോക്ഷം പ്രത്യക്ഷം ഒക്കെ ഇതിൽ പലയിടത്തും വരുന്ന വാക്കുകളാണ്. ഡയറക്റ്റ് എന്നുള്ളതാണ് പ്രത്യക്ഷം. പരോക്ഷം എന്ന് വെച്ചാൽ ഇൻഡയറക്റ്റ്. അപ്പൊ ഇവിടെ ഈ ഏതാണ്? മായാവാദി പരോക്ഷമായിട്ടാണ് വേദശാസ്ത്രങ്ങളെയെല്ലാം വ്യാഖ്യാനിച്ചത്. അതുകൊണ്ടാണ് അത് തെറ്റ് എന്നിവിടെ സമർത്ഥിക്കുന്നത്. അത് തെറ്റാണ്. കാരണം എന്താണ്? പരോക്ഷമായിട്ട് ഇൻഡയറക്റ്റ് വേയില് അതിനെ വിശദീകരിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞത്. അതുകൊണ്ടാണ് അത് തെറ്റായത് എന്ന് പറയുന്നത്. അപ്പൊ വിഷ്ണു തത്വം എന്ന് കേട്ടാൽ നമ്മൾ മനസ്സിലാക്കണം ഭഗവാന്റെ നേരിട്ടുള്ള വിസ്തരണങ്ങളോ അവതാരങ്ങളോ ആയിരിക്കും അവയെല്ലാം. മനസ്സിലായല്ലോ? ഇനി പലയിടത്തും വിഷ്ണു തത്വം വരും. അപ്പൊ ഈ എല്ലാ വിഷ്ണു തത്വങ്ങളുടെയും ആത്യന്തിക എന്ന് വെച്ചാൽ യഥാർത്ഥ, അല്ലെ? ആദ്യം അന്തിക, ആത്യന്തിക എന്ന് വെച്ചാൽ അതിനവിടെ ചോദ്യം ചെയ്യാൻ കാരണമില്ല. അപ്പൊ യഥാർത്ഥമായ സ്രോതസ്, ഉറവിടം ഏതാണ്? ഭഗവാനാകുന്നു. അപ്പൊ ഭഗവാനിൽ നിന്നാണ്, മഹാവിഷ്ണുവിൽ നിന്നാണ് എന്ത് വരുന്നത്? ഈ വിഷ്ണു തത്വങ്ങളെല്ലാം ഉടലെടുക്കുന്നത് എന്നാണ്. അപ്പൊ ഇതെല്ലാം സാർവഭൗമ ഭട്ടാചാര്യരുടെ അഭിപ്രായത്തെ ഖണ്ഡിക്കുന്നതാണ്, തള്ളിക്കളയുന്നതിനാണ് ഇതെല്ലാം വിശദീകരിച്ച് പറയുന്നത്. അടുത്ത വായിച്ചോളൂ. ഞാൻ വായിക്കട്ടെ മാതാജി? വായിച്ചോളൂ, ചോദിക്കണ്ട, ഒരാളങ്ങ് വായിക്കുക. പുരാണങ്ങൾ വേദങ്ങളുടെ പരിശിഷ്ടങ്ങളാവുന്നു. ഒരു സാധാരണ മനുഷ്യന് വേദമന്ത്രങ്ങൾ അതികഠിനമാണ്. സ്ത്രീകൾ, ശൂദ്രർ, ദ്വിജരായ ഉന്നത ജാതിക്കാരെന്ന് പറയപ്പെടുന്നവർ എന്നിവർക്കൊക്കെ വേദസാരം സസൂക്ഷ്മം ഗ്രഹിക്കുവാനുള്ള കഴിവില്ല. ആകയാൽ വേദസത്യങ്ങൾ അതിലളിതമായി മഹാഭാരതത്തിലും പുരാണങ്ങളിലും വിശദീകരിച്ചിരിക്കുന്നു. ശാശ്വതനായ നിരപേക്ഷ സത്യം അവരുടെ ഉച്ച ബന്ധുവായി തീരുകയാൽ ശ്രീനന്ദ മഹാരാജാവും യശോദ മാതാവും നേതൃത്വം നൽകുന്ന ബ്രജഭൂമി നിവാസികളുടെ ഭാഗ്യം അപരിമിതമാണെന്ന് ബ്രഹ്മദേവൻ ബാലനായ ശ്രീകൃഷ്ണ ഭഗവാൻ സമക്ഷം സമർപ്പിക്കുന്ന പ്രാർത്ഥനയിൽ പ്രസ്താവിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നു പുരാണങ്ങൾ വേദങ്ങളുടെ പരിശിഷ്ടങ്ങളാകുന്നു. പരിശിഷ്ടം എന്ന് വെച്ചാൽ അനുബന്ധം. നമ്മൾ പറഞ്ഞു ഏതാണ്? വേദശാസ്ത്രങ്ങളുടെ സൂത്രങ്ങളുടെ വ്യാഖ്യാനമാണ് പുരാണം എന്ന് നമ്മൾ പഠിച്ചു, അല്ലേ? അപ്പൊ ശ്രുതികളുടെ വ്യാഖ്യാനമായിട്ട് വരുന്ന സ്മൃതിയാണ്, അല്ലെ? അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് പരിശിഷ്ടം എന്ന് വെച്ചാൽ അനുബന്ധം, അതുമായിട്ട് ചേർന്ന് വരുന്നതാണ്. അതിന്റെ
കൂടെ വരുന്നതാണ്, അവസാന ഭാഗത്ത് വരുന്നതാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു വ്യാഖ്യാനമായിട്ട് വരുന്നു. അപ്പൊ പുരാണങ്ങൾ എല്ലാം അപ്പൊ വേദങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് പുരാണങ്ങൾ. അതേപോലെ ഇതിഹാസങ്ങളും എല്ലാം. ഒരു സാധാരണ മനുഷ്യൻ എന്തുകൊണ്ടാണ് പുരാണങ്ങൾ രചിച്ചത് എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മളെ പോലുള്ള ഒരു സാധാരണ മനുഷ്യൻ എന്താ, വേദമന്ത്രങ്ങൾ അതികഠിനമാണ്. നമുക്ക് ഇത് തന്നെ ശ്ലോകങ്ങൾ വായിക്കാനും പഠിക്കാനും ബുദ്ധിമുട്ടാ അല്ലെ? ഇത്രയും ലളിതമായിട്ടാണ് വ്യാസമഹർഷിയും ഭാഗവതം രചിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടും നമുക്ക് എന്താണ് അത് വായിച്ചെടുക്കാനും അർത്ഥം മനസ്സിലാക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെയാണ് കാണാതെ പഠിക്കുന്ന കാര്യം അല്ലെ? അപ്പൊ അത്രയ്ക്കും ബുദ്ധിമുട്ടാണ്. നമ്മൾ എന്നാലും പഠിക്കും അല്ലെ? ഇത് കാരണം എന്താ, നമുക്കൊരു ഡിറ്റർമിനേഷൻ ഉണ്ട് അല്ലെ, പഠിക്കണം എന്നൊരു ഉറച്ച തീരുമാനം ഉള്ളത് കൊണ്ട് നമ്മൾ പഠിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഒരു സാധാരണ മനുഷ്യന് വേദമന്ത്രങ്ങൾ അതികഠിനമാണ്, മനസ്സിലാകത്തില്ല. സ്ത്രീകൾ, ശൂദ്രർ, ദ്വിജരായ ഉന്നത ജാതിക്കാരെന്ന് പറയപ്പെടുന്നവർ എന്നിവർക്കൊക്കെ വേദ സാരം സസൂക്ഷ്മം ഗ്രഹിക്കാനുള്ള കഴിവില്ല. അപ്പൊ ഇവിടെ സ്ത്രീകളെന്ന് പറയുന്ന ഇടയ്ക്ക് കുന്തി മഹാദേവി മഹാറാണി ഭഗവാനോടുള്ള പ്രാർത്ഥനയിലും പറയുന്നു, സ്ത്രീയായ എനിക്ക് അത്രയ്ക്ക് ബുദ്ധിയൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം പ്രഭുപാദർ പലയിടത്തും സ്ത്രീകളെ വളരെ ഉയർന്ന സ്ഥാനത്ത് സ്ഥാപിച്ചിട്ടുമുണ്ട്. കാരണം എന്താണ്, നമ്മൾ ഭാഗവതത്തിൽ പലയിടത്തും കേൾക്കുന്നതാണ്, സ്ത്രീകൾ എന്താണ് അവരുടെ പ്രാർത്ഥനയാൽ അവരുടെ കുടുംബക്കാർക്കൊക്കെ മുക്തി ലഭിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട്. അപ്പോൾ സ്ത്രീകൾ എന്നാലും പൊതുവെ ഇവിടെ പറയുന്നത് ബുദ്ധി കുറഞ്ഞവരാണ്, ശൂദ്രർ. അപ്പൊ അവരും ബുദ്ധി കുറഞ്ഞവരാണ്. പിന്നെ ഇവിടെ ശ്രീല പ്രഭുപാദർ തന്നെ പറയുന്നുണ്ട്, ഈ യുഗത്തില് എല്ലാവരും ശൂദ്രരാണ് എന്നാണ്. എന്ന് വെച്ചാൽ മന്ദബുദ്ധികളാണ് എന്നാണ്. കലിയുഗം എന്ന് നമ്മൾ പറയുന്നു. കലിയുഗത്തിൽ അതിൽ പറയുന്നുണ്ട്, പ്രായേണ അല്പായുഷു അല്പായുഷു സഭ്യ കലാഭസ്മി. പിന്നെ ഇവിടെ ഈ കലിയുഗത്തില് എല്ലാവർക്കും കുറവാണ്, ആയുസ് കുറവാണ്, അതേപോലെ തന്നെ ബുദ്ധിശക്തി കുറവാണ്. പിന്നെ തെറ്റായ വഴിക്ക് നമ്മൾ ആരെങ്കിലും കൊണ്ടുപോകും. പിന്നെ അതേപോലെ നമ്മൾ തെറ്റുകൾ കൂടുതൽ ചെയ്യും എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ ബുദ്ധി കുറവായതുകൊണ്ട് തന്നെ നമ്മൾ തെറ്റായ വഴിക്ക് നമ്മൾ നയിക്കപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന് ഭാഗവതത്തിൽ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്, ഇതൊക്കെ എന്താണ്, ദ്വിജർ ആരാണ്? ദ്വിജർ എന്ന് പറയുന്ന ആരാണ്? ഹരേ കൃഷ്ണ. ഉയർന്ന ജാതിക്കാര്. ഉയർന്ന ജാതിക്കാര്. എന്തുകൊണ്ട് അവരെ ദ്വിജർ എന്ന് പറയുന്നത്? ബ്രാഹ്മണ വൈശ്യരാണ് ദ്വിജർ. എന്തുകൊണ്ട് ദ്വിജർ എന്ന് പറയുന്നത്? അറിവുള്ളതും അത് വേദം പഠിച്ചിട്ടുള്ളതും ഉണ്ട്. അത് ആകാം. അപ്പൊ അവര് വേദം പഠിക്കുന്നതിന് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യുന്നു? ഉപനയനം നടത്തും അല്ലെ? ഉപനയനം മതധർമ്മ ശാസ്ത്രങ്ങളിൽ പറയുന്ന പല അനുഷ്ഠാനങ്ങളും നടത്തി അവർ പൂണുനൂൽ അല്ലെ ധരിക്കാനായിട്ടുള്ള അവകാശം അവർക്ക് കിട്ടുന്നു. അപ്പൊ രണ്ടാമത്തെ ജന്മമാണ് അതെന്നാണ് പറയുന്നത്. ആദ്യത്തെ ജന്മം നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ജന്മമാണ്. ഇത് രണ്ടാമത്തെ ജന്മം. വിദ്യാഭ്യാസം തുടങ്ങുന്ന, വേദ പഠനം തുടങ്ങുന്നത് ഈ പല അനുഷ്ഠാനങ്ങളിലൂടെ പഠനം ആരംഭിക്കുന്നു, ഗുരുവിനെ സ്വീകരിക്കുന്നു, പൂണൂൽ ധരിക്കുന്നു. അതൊക്കെ അവസ്ഥയാണ് കാണിക്കുന്നത്? രണ്ടാം ജന്മത്തെയാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ദ്വിജാൻ അല്ലെ, രണ്ടാമത് ജനിച്ചവൻ എന്ന അർത്ഥത്തെ. റീബർത്ത്, ടോയ്സ് ബോൺ എന്നാണ് പറയുന്നത്. ടോയ്സ് ബോൺ, 2 പ്രാവശ്യം ജനിച്ചവർ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്, ടോയ്സ് ബോൺ. അപ്പൊ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ അല്ലെ, ഇപ്പൊ ഇവരൊക്കെ എന്ത് പറയുന്നു? ഞങ്ങളൊക്കെ ഉന്നത ജാതിക്കാരെന്ന് പറയുന്നുവെങ്കിലും അവർക്കൊക്കെ വേദസാരം സസൂക്ഷ്മം ഗ്രഹിക്കാനുള്ള കഴിവില്ല. എന്ന് വെച്ചാൽ അത് അർത്ഥം മനസ്സിലാക്കി, ഉദ്ദേശ്യം മനസ്സിലാക്കി പഠിക്കണം അല്ലെ? അപ്പൊ അതില് വേദങ്ങളിൽ പറയുന്ന ഭഗവാനെ പ്രാപിക്കുകയാണ് വേദ ലക്ഷ്യം എന്ന് പറയുന്നു. പക്ഷെ അതെന്താണെന്ന് മനസ്സിലാക്കാതെ അവരെന്ത് ചെയ്യുന്നു? അനുഷ്ഠാനങ്ങൾക്കെല്ലാം കൂടുതൽ പ്രാധാന്യം കൊടുക്കും. പൂജാതി കർമ്മങ്ങൾക്ക്, യജ്ഞങ്ങൾക്കെല്ലാം പ്രാധാന്യം കൊടുക്കും. മന്ത്രങ്ങളെല്ലാം ബൈഹാർട്ട് ചെയ്യും. പക്ഷെ അതിന്റെ അർത്ഥം ഗ്രഹിച്ച് അത് പ്രായോഗികമാക്കാനായിട്ട് അവർക്ക് ചിലപ്പോൾ സാധിച്ചെന്ന് വരത്തില്ല എന്നാണ്.
അപ്പൊ അതുകൊണ്ടാണ് വേദസാരം സ്ത്രീകൾക്കും ശൂദ്രർക്കും ദ്വിജന്മാരെന്ന് പറയുന്നവർക്കും സസൂക്ഷ്മം ഗ്രഹിക്കാനായിട്ടുള്ള കഴിവുണ്ടാവില്ല. ആകയാൽ വേദസത്യങ്ങൾ അതിലളിതമായി മഹാഭാരതത്തിലും പുരാണങ്ങളിലും വിശദീകരിച്ചിരിക്കുന്നു. അപ്പൊ ഇവിടെ തന്നെ പറയുന്നുണ്ട്, അതാണ് അധികം ബുദ്ധി ഇല്ലാത്തവർക്ക് ഈ കലിയുഗത്തിലെ ആളുകൾക്ക് മനസ്സിലാകുന്ന ഭാഷയില് മനസ്സിലാകുന്ന സംസ്കൃതം തന്നെയാണ്. ഇപ്പോഴാണ് തർജ്ജിമകളൊക്കെ വന്നത്. ലളിതമായിട്ടുള്ള സംസ്കൃതത്തില് രചിച്ചതാണ് പുരാണങ്ങളും മഹാഭാരതവും എന്ന് പറയുന്നുണ്ട്. ശ്രുതിയല്ല സ്മൃതികൾ അല്ലെ, സ്മൃതികൾ. സ്മൃതികളെല്ലാം രചിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഭഗവാനെ മനസ്സിലാക്കി ഭഗവാന്റെ അടുത്ത് തിരിച്ചെത്തണം. അതാണ് വ്യാസമഹർഷിയുടെയൊക്കെ ലക്ഷ്യം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളെ പോലുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ പുരാണങ്ങളും മഹാഭാരതവും ഒക്കെ രചിച്ചത് എന്നാണ്. ശാശ്വത അതിന്റെ തീം എന്താണ്, അത് ഏതാണ്, അതിന്റെ അടിസ്ഥാനമായിട്ടുള്ള കാര്യം എന്തായിരിക്കും? ഭഗവാനിലേക്ക് എത്താനുള്ള വഴി, എത്താനുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ നമുക്ക് മനസ്സിലാകുന്ന തരത്തിൽ പറഞ്ഞു തരുന്നു എന്നേ ഉള്ളൂ. ശാശ്വതനായ നിരപേക്ഷ സത്യം. അപ്പൊ ഇവിടെ ശാശ്വതനാണ്, നിരപേക്ഷ സത്യം എന്ന് പറയുന്ന അബ്സല്യൂട്ട് ട്രൂത്ത് അല്ലെ, ശരിയായിട്ടുള്ള സത്യം, വേറെ ഒരു സത്യവും ഇല്ല എന്നുള്ളതാണ്. അദ്ദേഹം ശാശ്വതനാണ്. അവരുടെ ഉറ്റ ബന്ധു ആയി തീരുകയാൽ ആരാണ്? ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷൻ. അദ്ദേഹമാണ് ഏതാണ്? നിരപേക്ഷ സത്യം, അബ്സല്യൂട്ട് ട്രൂത്ത്. ആരുടെ ബന്ധുവായി? നന്ദ മഹാരാജാവിന്റെ, യശോദ മാതാവിന്റെ ഒക്കെ ബന്ധുവായിട്ട് മാറി. അപ്പൊ എന്ത് ചെയ്യാൻ സാധിച്ചു? അവർ നയിക്കുന്ന വ്രജഭൂമിയില് ഗോപികമാരും ഗോപന്മാരും ഒക്കെ താമസിക്കുന്ന പ്രദേശമാണ് ഏത് പേരിൽ അറിയപ്പെടുന്ന? വ്രജഭൂമി. ആ നിവാസികളുടെ ഭാഗ്യം അപരിമിതമാണ്, അളക്കാൻ പറ്റാത്തതാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് എന്ന് ബ്രഹ്മദേവൻ ബാലനായ ശ്രീകൃഷ്ണ ഭഗവാൻ സമക്ഷം സമർപ്പിക്കുന്ന പ്രാർത്ഥനയെ പറഞ്ഞു. ഇതെപ്പോഴായിരിക്കും ഈ പ്രാർത്ഥന? ബ്രഹ്മദേവന്റെ ഈ പ്രാർത്ഥന എപ്പോഴായിരിക്കും? ഹരേ കൃഷ്ണ. അത് ജനിച്ചപ്പം പ്രാർത്ഥിക്കേണ്ട കാര്യമില്ലല്ലോ. വ്രജഭൂമി പറയുന്നത് പ്രളയം കഴിയുമ്പോഴാണോ? പ്രളയം കഴിയുമ്പോഴാണോ? പ്രളയം കഴിയുമ്പോഴും അപ്പോഴും പിന്നെ ബ്രഹ്മാവ് അപ്പൊ പ്രാർത്ഥിക്കേണ്ട കാര്യവും വരുന്നില്ലല്ലോ. അപ്പൊ അവരെല്ലാം പോയി കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കേണ്ട കാര്യം വരത്തില്ലല്ലോ. പശുക്കിടാങ്ങളെ മോഷ്ടിച്ചു കൊണ്ടുപോകുമ്പോ പശുക്കിടാങ്ങളെ ഒളിപ്പിച്ചപ്പോഴാണ് അല്ലെ ബ്രഹ്മവിമോഹന ലീല അല്ലെ, വിമോഹന ലീലയുടെ സമയത്താണ് ഭഗവാൻ കൃഷ്ണന് എന്ത് ചെയ്തു? തന്റെ അബദ്ധം ബ്രഹ്മദേവൻ മനസ്സിലാക്കിയതും ഇത് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനാണെന്ന് മനസ്സിലാക്കുകയും ഭഗവാന്റെ അടുത്ത് വന്നിട്ട് അപരാധങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് അല്ലെ ഭഗവാനെ സ്തുതിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോഴാണ് പറയുന്നത് ഈ വ്രജഭൂമിയിലുള്ള ഗോപകുമാരന്മാരെയും പിന്നെ പശുക്കളെ എല്ലാവരും കൊണ്ടുപോയിരുന്നില്ലേ. അപ്പൊ അതുകൊണ്ടാ പറയുന്നത്. അപ്പൊ ഭഗവാൻ തന്നെ അവരുടെ എല്ലാം രൂപത്തില് പ്രത്യക്ഷപ്പെട്ടു അല്ലെ. അപ്പൊ അത് എത്ര വർഷം? ഒരു ദിവസം ആയിരുന്നു അല്ലെ, ഒരു ദിവസം മൊത്തം ആയിരുന്നു. അപ്പൊ അത്രയും വർഷം എടുത്തു അല്ലെ. അപ്പൊ ഒരു വർഷം ആർക്കും മനസ്സിലായില്ല ഇത് ആരാണ് യഥാർത്ഥ ഗോപന്മാരും അതുപോലെ ആ പശുക്കുട്ടികളും ഒക്കെ ആണെന്ന് വ്രജവാസികൾക്കൊന്നും മനസ്സിലായില്ല. കാരണം എന്താ? ഭഗവാനാണ് അവരെല്ലാമായിട്ട് അവതരിച്ചിരുന്നത് അല്ലെ, വിസ്തരിച്ചിരുന്നത്. അപ്പൊ അതുകൊണ്ട് പറയുന്നു ഇവരെല്ലാം എത്ര ഭാഗ്യമുള്ളവരാണ് എന്ന് പറയുകയാണ് ഇവിടെ ചെയ്യുന്നത്. അടുത്ത വായിച്ചുകള് മനസ്സിലായ ഒന്നുണ്ടല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. അടുത്ത വായിച്ചു. സത്യത്തിന് പാദങ്ങളോ ഹസ്തങ്ങളോ ഇല്ല. എന്നിരുന്നാലും അദ്ദേഹം സർവ്വരേക്കാളും അതിശീഘ്രം സഞ്ചരിക്കുന്നുവെന്നും മാത്രമല്ല ഭക്തി പുരസ്സരം സമർപ്പിക്കുന്നതെന്തും സ്വീകരിക്കുന്നുവെന്നും വേദമന്ത്രങ്ങൾ സാധൂകരിക്കുന്നു. ഇതിൽ ഒടുവിലത്തെ പ്രസ്താവനകൾ ഭഗവാന്റെ വ്യക്തിസ്വരൂപ സവിശേഷതയെ സ്പഷ്ടമായി സൂചിപ്പിക്കുന്നു. എന്നാൽ ഭഗവാന്റെ പാദങ്ങളും ഹസ്തങ്ങളും ഭൗതിക പാദങ്ങൾ, ഹസ്തങ്ങൾ, മറ്റ് ഇന്ദ്രിയങ്ങൾ എന്നിവയിൽ നിന്നും തികച്ച് ഭിന്നങ്ങളാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നു ആകയാൽ ബ്രഹ്മം ഒരു വിധത്തിലും അമൂർത്തമല്ല, രൂപമില്ലാത്തതല്ല എന്നാണ്. അപ്പൊ ഇവിടെ കുറെ തെളിവുകളും ഉദാഹരണങ്ങളും ഒക്കെ പറഞ്ഞു അല്ലേ. എന്നിട്ട് പറയാണ് അതുകൊണ്ട് എന്താണ് ബ്രഹ്മം എന്ന് പറയുന്ന പരബ്രഹ്മം ഒരു വിധത്തിലും
രൂപമില്ലാത്തത് അല്ല, അത് വ്യക്തി തന്നെയാണ്, വ്യക്തി രൂപമുള്ളത് തന്നെയാണ്. എന്നാൽ ഇത്തരം മന്ത്രങ്ങൾ പരോക്ഷമായി വ്യാഖ്യാനിക്കപ്പെടുമ്പോൾ പരമസത്യം അരൂപിയാണെന്ന് തെറ്റായിട്ട് ധരിക്കുന്നു. അപ്പൊ നമ്മളിവിടെ ഏതാണ് ഭഗവാന് രൂപമുണ്ട് എന്നൊക്കെ ഉള്ളതിന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതിലൊക്കെ? ഈശോപനിഷത്തിലൊക്കെ പഠിക്കുന്നുണ്ട്, അതിന്റെ കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നു ഏതാണ് പിന്നെ സാർവഭൗമൻ എന്ത് ചെയ്തു? മന്ത്രങ്ങളെല്ലാം ഇൻഡയറക്റ്റ് ആയിട്ട് വ്യാഖ്യാനിച്ചു. ഇവിടെ കണ്ട പരോക്ഷം, പ്രത്യക്ഷത്തിന്റെ ഓപ്പോസിറ്റ് ആണ് പരോക്ഷം. അപ്പൊ പരോക്ഷമായിട്ട് വ്യാഖ്യാനിച്ചു, ഏതാണ് മിസ്ഇന്റർപ്രറ്റ് ചെയ്തു എന്നുള്ളതാണ്, തെറ്റായിട്ട് വ്യാഖ്യാനിച്ചു, വളച്ചൊടിച്ച് വ്യാഖ്യാനിച്ചപ്പോൾ എന്ത് ചെയ്തു? സത്യം, പരമസത്യം ഭഗവാൻ എന്തായിട്ട്, പരബ്രഹ്മം എന്തായിട്ട് തോന്നി? അരൂപിയാണെന്ന് തോന്നി. അരൂപി എന്ന് വെച്ചാൽ രൂപമില്ലാത്തതെന്ന് തോന്നി. മനസ്സിലായല്ലോ? അപ്പൊ നിരപേക്ഷ സത്യമായ പരമദിവ്യോത്തമ പുരുഷൻ സർവ ഐശ്വര്യ പൂർണ്ണനാണ്. നമുക്കറിയാം, ഭഗവത്ഗീതയെ നമ്മൾ പഠിച്ചതാ. 64 ഗുണങ്ങൾ ഭഗവാനുണ്ട് അല്ലെ? അപ്പൊ 64 ഗുണങ്ങളുള്ള ആളാണ് പരമദിവ്യോത്തമ പുരുഷൻ. ആ ഗുണങ്ങൾ ഒരു രൂപമില്ലാത്ത ആളിന് നമ്മൾ ഗുണമുണ്ടെന്ന് പറയാൻ പറ്റുമോ? ഇല്ല അല്ലെ? രൂപമുള്ള ആളിന് നമുക്ക് ഗുണമുണ്ടെന്ന് പറയാൻ പറ്റും. അതുകൊണ്ട് സർവ ഐശ്വര്യ പൂർണ്ണനാണ്. ഈ 64 ഗുണങ്ങളും ഉള്ള ഒരു പുരുഷനാണ്, പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ സച്ചിദാനന്ദമയമായ ഒരു അതീന്ദ്രിയ രൂപം അദ്ദേഹത്തിനുണ്ട്. സച്ചിത് ആനന്ദം നമ്മളെപ്പോഴും കേൾക്കുകയാണ്. സച്ചിദാനന്ദം എന്ന് വെച്ചാൽ സത്ത്, ചിത്ത്, ആനന്ദം. സത്ത്, ചിത്ത്, ആനന്ദം. സത്ത് എന്ന് വെച്ചാൽ ശാശ്വതം, ചിത്ത് എന്ന് വെച്ചാൽ ജ്ഞാനം, ആനന്ദം എന്ന് വെച്ചാൽ സന്തോഷം അല്ലെ? അപ്പൊ ശാശ്വതമായ ഏതുള്ളതാണ്? ജ്ഞാനം ഉള്ള ആനന്ദമയനാണ് ഭഗവാൻ അദ്ദേഹത്തിന്. അപ്പൊ എന്തുണ്ട്? അതീന്ദ്രിയ രൂപമുണ്ട് സച്ചിദാനന്ദന്. പിന്നെ എങ്ങനെയാണ് നിരപേക്ഷ സത്യം നിർവ്യക്തികമാണെന്ന് സ്ഥാപിക്കുന്നത്? അപ്പൊ അങ്ങോട്ടൊരു ചോദ്യം കൊടുക്കുകയാണ്. ഇതൊക്കെ ഉള്ള ആള്, അതീന്ദ്രിയ രൂപമുള്ള സച്ചിദാനന്ദനായ, നമ്മൾക്ക് രൂപമുള്ളത് കൊണ്ടാണ് നമ്മൾ ആനന്ദം വരുമ്പോൾ നമ്മൾ സന്തോഷിക്കുന്നത്, പ്രകടിപ്പിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ ഇവിടെ ഭഗവാനും അതുപോലെ പ്രകടിപ്പിക്കുന്നുണ്ട്. അത് ശാശ്വതമായിട്ടുള്ള ആനന്ദമാണ്. അപ്പൊ അദ്ദേഹം ഒരിക്കലും അപ്പൊ എന്താകാനായിട്ടിടയില്ല? നിരപേക്ഷ സത്യം ഒരിക്കലും നിർവ്യക്തിഗതമാകാനായിട്ട് ഇടയില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് ഇവിടെ നിർത്താം. മാതാജി, ഒരു മിനിറ്റ് മാതാജി. ഹരേ കൃഷ്ണ. ഞാനൊന്ന് സ്റ്റോപ്പ് ചെയ്തോട്ടോ. അപ്പൊ അല്ല, അതിന് മുന്നത്തെ പാരഗ്രാഫ് പറഞ്ഞിട്ടില്ലേ മാതാജി? ഇപ്പൊ പറഞ്ഞതിന്റെ മുന്നത്തെ പാരഗ്രാഫിനെ കുറിച്ച് പറഞ്ഞില്ല. നിരപേക്ഷ അത് വിട്ടുപോയിട്ടുണ്ട്. നിരപേക്ഷ സത്യത്തിന്റെ പാദങ്ങളോ ഹസ്തങ്ങളോ ഇല്ല. എന്നിരുന്നാലും മാതാജി പറഞ്ഞല്ലോ. നിരപേക്ഷ സത്യത്തിന് പാദങ്ങളോ ഹസ്തങ്ങളോ ഇന്നലെ ഞാൻ പറഞ്ഞു. പിന്നെ എന്താണ് അതെന്താണ് പറയുന്നത്? ഭൗതികമായിട്ടുള്ള പാദങ്ങളോ ഹസ്തങ്ങളോ കൈകളോ ഒന്നുമില്ല. അതൊക്കെ ഭൗതികമായിട്ടുള്ളതില്ല. അതീന്ദ്രിയ തലത്തിലുണ്ട് അല്ലെ? ഭൗതികമായിട്ടുള്ളതില്ല. എന്നിരുന്നാലും അദ്ദേഹം സർവരെക്കാളും അതിശീഘ്രം സഞ്ചരിക്കുന്നുവെന്ന് മാത്രമല്ല, ഭക്തി പുരസ്സരം സമർപ്പിക്കുന്നത് എന്തും സ്വീകരിക്കുന്നു എന്നും വേദമന്ത്രങ്ങൾ സാധൂകരിക്കുന്നു. നമ്മൾ വേദമന്ത്രങ്ങളും പഠിച്ചിട്ട് അതിൽ പറയുന്നത് പോരാഞ്ഞിട്ട് നമ്മൾ ഈശോപനിഷത്തിലെ 5ാമത്തെ മന്ത്രം എന്താണ് പറയുന്നത്? ഹരേ കൃഷ്ണ അറിയാന്നുള്ള ഒരു ചൊല്ലിട്ടുള്ളൂ. ഈശോപനിഷത്തിലെ 5ാമത്തെ മന്ത്രം. ഹരേ കൃഷ്ണ. തദേ ജതി തന്നൈ ജതി. ബൈഹാർട്ട് കാണുമല്ലോ. അതേ ജതി തന്നൈ ജതി തദൂരേ തദ്വദ്ദികേ സർവസ്യ സർവസ്യ തദ് സർവസ്യാസ്യ ബാഹ്യതഃ അല്ലെ? അപ്പൊ അവിടെ പറയുന്നത് എന്താണ്? ഭഗവാൻ ചലിക്കുന്നില്ല, ചലിക്കുന്നു അല്ലെ? വിദൂരസ്ഥനാണ്, സമീപസ്ഥനാണ്, അല്ലെ എന്നാണ് അവിടെ പറയുന്നത്. അപ്പം ഭഗവാൻ ധാമത്തിലാണ്, സ്വധാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും നമ്മൾ ആഞ്ഞൊന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ നമ്മുടെ സഹായത്തിനെത്തും അല്ലെ? അപ്പൊ നമുക്ക് ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ശരിയായിട്ടുള്ള ഭക്തിയോടുകൂടി ഭഗവാനെ വിളിക്കുകയാണെങ്കിൽ അപ്പൊ തന്നെ ഭഗവാൻ കാറ്റിനേക്കാളും മനസ്സിനേക്കാളും വേഗത്തിൽ ഓടിയെത്തും എന്ന് നമ്മളത് പഠിച്ചു അല്ലേ?
അപ്പൊ അത്രയ്ക്ക് ഫാസ്റ്റ് ആയിട്ടാണ് ഭഗവാൻ എത്തുന്നത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുന്ന ഭഗവാനും എന്തുണ്ട്, രൂപമുള്ള ഭഗവാനാണ്, പക്ഷെ അതീന്ദ്രിയ രൂപം മാത്രം എന്നേ ഉള്ളൂ എന്നാണ്. അപ്പൊ ഭക്തി പുരസ്സരം അതേപോലെ തന്നെ ഭക്തി പുരസ്സരം സമർപ്പിക്കുന്നത് എന്തും ഭഗവാൻ സ്വീകരിക്കും. അത് നമ്മൾ ഭഗവത്ഗീതയിൽ 9:26 പറയുന്നുണ്ട്. പത്രം പുഷ്പം ചൊല്ലിക്കോളെ. പത്രം പുഷ്പം ഫലം തോയം ഭൂമി വ്യക്താപേക്ഷയ. ബാക്കി എന്താണ്? തദഹം ഭക്ത്യുപഹൃതം അസ്നാമി പ്രയതാത്മന. തദഹം ഭക്ത്യുപഹൃതം അസ്നാമി പ്രയതാത്മന. പ്രയതാത്മന. അതെ. അപ്പൊ എന്താണ് അവിടെ ഭക്തിപൂർവം സ്നേഹപൂർവം അല്ലെ എന്ത് നൽകിയാലും അത് പത്രമാകട്ടെ, ഇലയാകട്ടെ, പൂവാകട്ടെ, ഒരു ഫലമാകട്ടെ, അല്ലെങ്കിൽ ഇച്ചിരി ജലമാകട്ടെ, അത് ഭക്തിപൂർവം തന്നാല് ഞാൻ സ്വീകരിക്കുന്നതാണ്. ഭക്തനാണ് തരുന്നത്, സ്നേഹപൂർവം തരുന്നതാണ് അല്ലെ, ഭക്തിയോടെ തരുന്നത് എന്തും ഞാൻ സ്വീകരിക്കും. അപ്പൊ ഇവിടെ ഭഗവത്ഗീതയിലും അതേപോലെ ഈശോപനിഷത്തിലും എല്ലാം പറയുന്നത് ഭഗവാൻ ഒരു വ്യക്തിയാണ് എന്നാണ് പറയുന്നത്. ഇതൊക്കെ സ്വീകരിക്കണമെങ്കിൽ ഒരു വ്യക്തിക്കല്ലേ സ്വീകരിക്കാൻ പറ്റും അല്ലെ. അത് ഇതിൽ ഒടുവിലത്തെ പ്രസ്താവനകൾ ഭഗവാന്റെ വ്യക്തി സ്വരൂപ സവിശേഷതകളെ സ്പഷ്ടമായി സൂചിപ്പിക്കുന്നു. ഏതാ എന്ത് തന്നാലും സ്വീകരിക്കും, ഞാൻ അതിവേഗം എത്തും എന്നൊക്കെ ഭഗവാൻ പറയുന്നത്, ഭഗവാനെ കുറിച്ച് പറയുന്നതും ഭഗവാൻ പറയുന്നതും എല്ലാം എന്താണ് കാണിക്കുന്നത്, ഭഗവാന് ഒരു വ്യക്തി രൂപമുണ്ട് എന്നാണ്. എന്നാൽ ഭഗവാന്റെ പാദങ്ങളും ഹസ്തങ്ങളും ഭൗതിക പാദങ്ങൾ, ഹസ്തങ്ങൾ, മറ്റ് ഇന്ദ്രിയങ്ങൾ എന്നിവയിൽ നിന്നും തികച്ചും ഭിന്നമാണ്. അത് നമ്മൾ പഠിച്ചു അല്ലെ. നമ്മൾ കൈകൾ കൊണ്ട് കഴിക്കും, വായിൽ വെച്ച് കഴിക്കും. ഭഗവാന് കൈയും വേണ്ട, വായും വേണ്ട. കണ്ണുകൊണ്ട് നോക്കിയാൽ ഭഗവാൻ നമ്മുടെ പ്രസാദം സ്വീകരിക്കും അല്ലെ. അപ്പൊ അങ്ങനെ ഏത് കർമ്മം ഏത് അവയവം കൊണ്ടും ചെയ്യാനായിട്ട് ഭഗവാന് സാധിക്കുന്നു എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അതെന്താണ്, ഭൗതികമല്ല. നമ്മുടെ ഭൗതികമാണെങ്കിൽ നമുക്ക് കൈ തന്നെ വേണം ഭക്ഷണം എടുത്ത് കഴിക്കാൻ അല്ലെ, വാ തന്നെ വേണം അത് കഴിച്ച് അല്ലെ ചവച്ചിറക്കാനായിട്ട്. കാണുന്നത് നമുക്ക് കണ്ണുകൊണ്ടേ നമുക്ക് കാണാൻ പറ്റും. ഭഗവാന് കണ്ണുകൊണ്ട് കാണണമെന്നില്ല, ഭഗവാൻ ചിലപ്പോ ചെവി കൊണ്ടായിരിക്കും കാണുന്നത് അല്ലെ. അപ്പൊ ഏത് അവയവം കൊണ്ടും ഏത് പ്രവൃത്തിയും ചെയ്യാനായിട്ട് ഭഗവാന് സാധിക്കും എന്നാണ്. അപ്പൊ അതെന്തുകൊണ്ടാണ്, അതീന്ദ്രിയമായത് കൊണ്ടാണ്. പക്ഷെ ഭഗവാൻ ഇന്ദ്രിയങ്ങളുണ്ട്, നമ്മളെ പോലുള്ള ഇന്ദ്രിയങ്ങളല്ല എന്ന് മാത്രം. ഹരേ കൃഷ്ണ പ്രഭുജി, ഞാൻ സ്കിപ്പ് ചെയ്ത് പോയതാണ്, ഓർമ്മിപ്പിച്ചത് നന്ന്. താങ്ക് യു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.